हाई फ्रेंड्स अस्सलाम वालेकुम सो इन नाम शर्कर मैलांजी वीडियो सो नगतिल अदायत नगतिल मैलांजी यूस आरुंडावल नम्म शॉपिल निन्न नमुक्क किट्टुन्नुंड वेरुम 5 मिनिट्स कोंड नल्ल कलर वरुन्नत पक्षे अत नमुक्क आलोचिच्चाल तन्ने मनसिलावुम अतिनकत्त एत्रत्तोळम केमिकल अवर यूस चेय्युन्नुंडावुन्नुळ्ळत അപ്പോൾ നമ്മൾ ഇവിടെ സിമ്പിൾ ആയിട്ട് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുകയാണ് ഇത് നമ്മൾ നെയിൽസിൽ ഇട്ടതാണെങ്കിൽ ഷുവർ ഗ്യാരണ്ടിയാണ് ഇത് പെട്ടെന്നൊന്നും കളർ പോവത്തില്ല നമ്മൾ നെയിൽ പോകുന്നതിനനുസരിച്ച് മാത്രമേ അതായത് നഖം നീണ്ടു പോകുന്നതിനനുസരിച്ച് മാത്രമേ ഈ കളർ നമ്മുടെ നഖത്തിൽ നിന്ന് പോകുന്നുള്ളൂ അപ്പോൾ നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത് നമ്മൾ രണ്ടാണി ശർക്കരയാണ് എടുത്തിട്ടുള്ളത് ഒരു 3 ടേബിൾ സ്പൂൺ ചായപ്പൊടിയും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് നമ്മൾ ഇതിനെ യൂസ് ചെയ്യുന്നത് एंड याद इतर पात्र इतना इवे यूस अब निडोन टीन नाम समयत पे ऋसल्ट कहको या पात्र ओके अब ई पात्र या वोल चौलें सो इन या नोमी यूस इधान या नामिव इन करक्ट और सेंट्रल नाम वे नाम कवर इोल स्टील प्लेट वैचान अब नाम कवर नाम श्रद्धि इंटकूट आविपत श्रद्धि सो इन नामिंग वो चलो गाप चांस अब नाम इन मिल नेट नाम पात्र वेल वे अल वेट अम्मियो अगले साधन इन मोल वे आवियों पुरते कविया शुक्र नेल वेट कहंदी ओके अब नमक शर्क नुतिड़े वरा ओके अब नाम कुे नाम इोले बउल कूड़ी मिक्स ओके अब नाम आदमी ई शर्क ई बउल नदचा श्रमिक अब नाम कंप्लिट ई पात्र इन नमक 3 टेबल स्पून चायपड़ी इटक इन 3 टेबल स्पून पंचसार नाम ओके इन नमक यूनिक नाइट मिक्स नाम करक्ट मिक्सिंग आईटा ऐटो ना नाम और बउल इतना मिक्स ओके फ्रेंड्स अब नाम मिक्स कहें नमक नमें पात्र ट्रांसफर ओके अब नमें पात्र नड़क नाम चपच्चे इंटे चुट नाम इटकोड़े कपिटे वे चुटमें अद प्रत्येक श्रद्धि मक्सीम नदचो नाम चुटे इन नर स्टील प्लेट वैच्छे नाम कवर इन मोलें वेट वैच् नामिल इत गि मोलो अड़पिलो एवड़ा अब ई बउलिटा नमुक शुरू मैलांजी कहने मिल वर वे वेपर्स वह इनकान वीगान सो ई साधन नाम मैद कूटीटा नाम नगति ओके अब नाम गासल गास् नम लो फ्लेम वे अब करी अगर प्रश्न ऐटो लो फ्लेम वे गास् एपड़ा नम्बे पात्र चुटमें अंत मोल नाम स्टील प्लेट वा इन मोल नाम कुछ वेलो अब ई वे नामे इन इन मोल नाम वेट वे कम ए इनकूट पुरते पा ओके अब नाते चतकान यूस अद मोल वे नेटा सो इन वेट गास् आवि नाम उपना अब नमुक इत कु कौक ओके फ्रेंड्स अब इन अर मणिकूर् कूड़े या गास ऑफ चूड़ों अल्प तणी शेषाणी तरह नोक कम आवि कंप्लिट उचा नमुक फुल वे कह ओके अदा
നമുക്ക് കിട്ടിയിട്ടുണ്ട് ഓക്കേ ഇതിനകത്തുള്ള ഈ ലിക്വിഡ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് അപ്പോൾ ഇത് ദാ ഇത്രയും കരിഞ്ഞിട്ടുണ്ട് നല്ലണം ഈ ശർക്കരയും പഞ്ചസാരയും എല്ലാം കൂടി ദാ ഇത്ര കരിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ആവുന്നത് വരെ നമുക്ക് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് വെക്കുന്നത് പഞ്ചസാരയും ചായപ്പൊടിയും ശർക്കരയും കൂടി മിക്സ് ചെയ്തത് ദാ ഇതുപോലെ നല്ല കരിഞ്ഞതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് ഇത് ടച്ച് ചെയ്യുമ്പോൾ ദാ നമ്മുടെ കൈമേലൊന്നും ആവുന്നില്ല ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും അപ്പോൾ ഈ ലിക്വിഡ് ആണ് നമുക്ക് ആവശ്യമുള്ളത് ओके अब इधर ना लिक्विड क्यामरा क्लियर अब इंप कुछ विचार इन ना मैदा इटिट ना कई पचर कंसिस्टेंसी आकड़ा अब इतना शरीर रूम मूं प्रावश्यम ए रूम मूं प्रावश्यम कई मात्र अब इतना नमुक या वे बउल इनको ओहिच ओके अब इधर नमक किटी लिक्विड या बउल अगर कई इनिपे कलर वन तुंगी अब नलर शर्क नाम यूस नलर नमुक ना मैलाजी कहके फ्रेंड्स अब नामि ना मेहंदी अब इधर नमुक किटी लिक्विड अब या वे बउल अब और टाइम नमुक वे इनकता मैं और स्पून इनिने कुछ मैदा इटा अब और पिंच मैदा इटे फस्ट नीन टूथ पिक यूस इन अल साधारण ना ईल उपयोग मूँ अब इतरा नमुक कुछ कटी आईट वे ना नगर निकलू नाम कुछ मैदा एट ओके फ्रेंड्स अब नाम ഇപ്പോ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത് അതായത് നമുക്ക് നമ്മുടെ മൈൽ നഗത്തിൽ ഇട്ടാൽ അത് കറക്റ്റ് നഗത്തിൽ നിൽക്കണം അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ലിക്വിഡ് ഇനിയും ബാക്കിയുണ്ട് നമ്മൾ ആകെ ഒറ്റ സ്പൂണേ എടുത്തിട്ടുള്ളൂ അത് വെച്ച് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഞാൻ ഇനി ഇപ്പോ എൻ്റെ നെയിലിൽ ഇത് ഇടാൻ പോവാണ് ഇപ്പോ നെയിലിൽ പ്ലെയിൻ ആണ് ഒന്നുമില്ല ഇവിടെ മാത്രം കുറച്ചേ ഉള്ളൂ അപ്പോൾ ഇനി നമുക്ക് ഇത് ഇട്ട് നോക്കാം ഒരുപാട് ലൂസ് ആയി പോവരുത് ഒരുപാട് ലൂസ് ആയാൽ ഇത് ഫുൾ നമ്മുടെ നെയിലിന് പുറത്തേക്കൊക്കെ പോകും അപ്പോൾ ഒരുപാട് ടൈറ്റും ആവരുത് ലൂസും ആവരുത് അങ്ങനെ വേണം നമ്മൾ ഇത് റെഡി ആക്കാൻ വേണ്ടിയിട്ട് ഓക്കേ അപ്പോൾ ഞാൻ ഇത് എൻ്റെ വിരലിലെല്ലാം ഇട്ടിട്ടുണ്ട് അപ്പോൾ പുറത്തേക്കൊന്നും അധികം ആയിട്ടില്ല ഇനിയിപ്പോൾ ബാക്കി കളർ വന്നാലേ മനസ്സിലാവുള്ളൂ അപ്പോൾ അധികം ലിക്വിഡ് ആക്കരുത് ആക്കിയാണെങ്കിൽ പെട്ടെന്ന് കൈ നൊലിച്ച് പോകും ഇതാകുമ്പോൾ കുഴപ്പമില്ല ഇങ്ങനെ നിന്നോളും ഇനിയിപ്പോ ഇതിന്റെ റിസൾട്ട് നമുക്ക് കാണാം അപ്പോൾ നമ്മൾ ഒരു കൈക്ക് ഇട്ടിട്ട് ഇനി ഇത്രയും ബാക്കിയുണ്ട് നമുക്ക് ഇത് മറ്റേ കൈക്കും കാലിനും ഒക്കെ ഇടാവുന്നതാണ് അപ്പോൾ നമ്മൾ ആകെ ഒരു സ്പൂൺ എടുത്തിട്ടുള്ളൂ ബാക്കിയുള്ള ഇത് നമുക്കൊരു ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിനകത്ത് വെക്കാവുന്നതാണ് വെള്ളം ഇല്ലാത്ത നല്ല കണ്ടെയ്നർ നല്ല ഉണങ്ങിയ കണ്ടെയ്നറിനകത്ത് വെച്ചാൽ ഇത് പുറത്ത് വെച്ചാൽ നമുക്ക് കുറേ ദിവസം ഒരു രണ്ടാഴ്ചത്തോളം എന്തായാലും രണ്ട് മൂന്ന് ആഴ്ചത്തോളം കേടൊന്നും വരാണ്ട് നമുക്കിത് പിന്നെ ഉപയോഗിക്കാവുന്നതാണ് ഓക്കേ അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയർ ഉണങ്ങിയിട്ടുണ്ട് ഇത് ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ആവുന്നില്ല അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് പൊളിച്ചിട്ട് നോക്കാം അപ്പോൾ ഫസ്റ്റ് ലെയർ പോക്കിയാലതാ നമുക്ക് ഈ ഒരു കളറാണ് ഫസ്റ്റ് ലെയർ ഫസ്റ്റ് വന്നിട്ടുള്ളത് അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് കൂടി പൊളിച്ച് നോക്കാം എന്നിട്ട് സെക്കൻഡ് ലെയർ ഇടാം അപ്പോൾ നമുക്കിനി അടുത്ത ലെയർ അടുത്ത സെക്കൻഡ് ടൈമാണ് നമ്മൾ ഇടുന്നത് ഓക്കെ ഫ്രണ്ട്സ് അപ്പോൾ നമുക്ക് സെക്കൻഡ് ലെയർ പൊളിച്ചു നോക്കാം ഓക്കെ നല്ല കളർ വന്നിട്ടുണ്ട് സെക്കൻഡ് ലെയർ ഇട്ടപ്പോൾ തന്നെ ഇത്രയും കളർ വന്നിട്ടുണ്ട് അപ്പോൾ ഇത് നമ്മൾ റിസൾട്ട് ആണ് ഇതാണ് ഞാൻ മൂന്ന് തവണ ഇട്ടിട്ട് കിട്ടിയതാണ് എനിക്ക് ഇങ്ങനെ അത്യാവശ്യം നല്ല കളർ ഉണ്ട് ഈ കളർ ഇനി ഒരിക്കലും നമ്മുടെ നഖത്തു നിന്ന് ഫെയ്ഡ് ആയി പോവില്ല ഇത് നമ്മുടെ നഖം നീളുന്നതിനനുസരിച്ച് മാത്രമേ ഈ കളർ ഇനി പോവുള്ളൂ ഇത് ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമാണ് ഇട്ടിട്ടുള്ളത് അതായത് ചിലർക്ക് ഒരുപാട് ഡാർക്ക് ആവുന്നതൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാവും അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ ഈ ഒരു കളറൊക്കെ മതി എന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം ഇട്ടിട്ട് അവർക്ക് നിർത്താവുന്നതാണ്
ഈ കളറും ഇനി ഫേഡ് ആവില്ല ഇനിയിപ്പോ നമ്മൾ എത്ര തവണ ഇടുന്നോ അതിനനുസരിച്ച് വരുന്ന കളറ് ഒരിക്കലും ഇനി ഫേഡ് ആവില്ല അപ്പോൾ നമ്മൾ ശർക്കര എടുക്കുന്ന സമയത്ത് നല്ല ഡാർക്ക് കളറുള്ള ശർക്കര എടുക്കാൻ ശ്രദ്ധിക്കുക അങ്ങനെയാണെങ്കിൽ നമ്മുടെ മെഹന്തിന്റെ കളർ ഒന്നുകൂടി ഡാർക്ക് ആയിട്ട് കിട്ടുന്നതാണ് അപ്പോൾ നല്ല ഡാർക്ക് ശർക്കരയാണെങ്കിൽ ശരിക്കും ഇത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കിട്ടാൻ തന്നെ നല്ല കളർ വരുന്ന ടൈപ്പ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് അപ്പോൾ ഞാൻ എടുത്ത ശർക്കര അത്ര ഡാർക്ക്നെസ് ഇല്ലേനോ അപ്പോൾ നമ്മൾ അത് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും അപ്പോൾ നല്ല ഡാർക്ക് കിട്ടാനെങ്കിൽ ഏറ്റവും നന്നായിട്ട് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് വേണം പ്രിഫർ ചെയ്യാൻ അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു അപ്പോൾ ഇങ്ങനെ മെഹന്തി ഇടാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് ചെയ്തു നോക്കുക നല്ല റിസൾട്ട് കിട്ടുന്നതാണ് പിന്നെ നമ്മൾ മുകളിൽ എപ്പോഴും വെയിറ്റ് വെക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം എയർ പുറത്തേക്ക് ആവി പുറത്തേക്ക് പോകുന്നില്ല നമ്മൾ എപ്പോഴും ഉറപ്പ് വരുത്തണം എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ പിന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ശർക്കരയും പഞ്ചസാരയും ചായപ്പൊടിയും എല്ലാം കറക്റ്റായിട്ട് കരിഞ്ഞിട്ടുണ്ട് നമ്മൾ ഉറപ്പ് വരുത്തണം അല്ലെങ്കിൽ നമുക്ക് അത്രയും റിസൾട്ട് ഇനിയും കിട്ടാനുണ്ടാവും അപ്പോൾ അത് എന്താ വെറുതെ ആയിട്ട് പോകും നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ഫുള്ളായിട്ട് നമുക്ക് എടുത്തിട്ടില്ലെങ്കിൽ അത് വെറുതെ ആയി പോകും അതുകൊണ്ടാണ് അത് ഫുൾ കരിയുന്നത് വരെ വെക്കണം എന്ന് പറയുന്നത് അപ്പോൾ ഫ്രണ്ട്സ് താങ്ക്സ് ഫോർ വാച്ചിങ് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് ഓക്കെ ഫ്രണ്ട്സ് അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബി സേഫ് സ്റ്റേ ഹാപ്പി സ്റ്റേ ഹോം യു ആർ വാച്ചിങ് ഫർസാസ് ആർക്കേഡ് താങ്ക്സ് ഫോർ വാച്ചിങ് ആൻഡ് ബൈ